എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബെന്നി ജോസഫ് ജനപക്ഷം. നമ്മുടെ നാട്ടിൽ വലിയൊരു മഹാപ്രളയം, ഒരു വലിയ കെടുതി വന്നിട്ട് 110 ദിവസമാവുകയാണ്. ഈ 110 ദിവസമായിട്ട് ഇവിടെ LDF ഭരിക്കുന്നു, UDF അത് തകർക്കാൻ ശ്രമിക്കുന്നു, BJP വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞ് അവരും തുരങ്കം വെക്കുന്നു. വെള്ളപ്പൊക്കത്തിൽ ദുരിതം അനുഭവിക്കുന്നവരുടെ അവസ്ഥ എന്തുകൊണ്ട് നമ്മുടെ ഭരണാധികാരികൾ, നമ്മൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ ശ്രദ്ധിക്കാത്തത്? ഇവർ പരസ്പരം കടിപിടി കൂടിക്കൊണ്ടിരിക്കുന്നത് ഇന്ന് നമ്മൾ നിയമസഭയിൽ കണ്ടു. പാവപ്പെട്ട കർഷകന് ഒരു ജാതിക്ക് 200 രൂപ കൊടുത്താൽ അതുകൊണ്ട് എലിവശം മേടിച്ച് കഴിച്ച് മരിക്കാനേ ഒരു കർഷകനാവുകയുള്ളൂ. ഒരു ജാതി മരത്തിന് 200 രൂപ മതിയോ? ഇവിടുത്തെ ഒരു മന്ത്രിയും MLA മാരും ഒരു കണ്ണാടി 50,000 രൂപക്കും ഒരു കോണകം 100,000 രൂപക്കും മേടിച്ച് നമ്മുടെ നികുതിപ്പണം എടുത്ത് ചെലവാക്കുമ്പോൾ ഇവർക്ക് ഈ ദാക്ഷിണ്യമൊന്നുമില്ലല്ലോ. വിദേശ യാത്രകൾ നടത്തുമ്പോൾ, വിദേശത്ത് പോയി ചികിത്സിക്കുമ്പോൾ ഇവർക്ക് ഈ കണക്കും കാര്യങ്ങളൊന്നുമില്ലല്ലോ. ഒരു കർഷകന് 200 രൂപ കൊടുത്താൽ മതിയോ? ഓക്കെ, നമ്മുടെ മൊത്തം നഷ്ടം 30,000 കോടിയാണ്. പക്ഷെ ഇപ്പോൾ ഒരു 5,000-6,000 കോടി രൂപ നമ്മുടെ സർക്കാരിൽ വന്നു കഴിഞ്ഞു. ഈ 6,000 കോടി രൂപ എവിടെ ചെലവാക്കി? 10,000 രൂപ ഒരു വീടിന് കൊടുക്കാന്ന് പറഞ്ഞത് കൊടുത്തോ? വീടുകളുടെ എല്ലാം മതിലുകളും അടുക്കളയും കക്കൂസും എല്ലാം നഷ്ടപ്പെട്ട ഈ സമയത്ത് അവിടെ മതില് പണിയാണ്ട് നവോത്ഥാനം എന്ന് പറഞ്ഞ് തെരുവിൽ മതില് പണിയുന്നതാണോ നമ്മുടെ മുഖ്യമന്ത്രി ചെയ്യേണ്ടത്? നവോത്ഥാനം എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ ഉന്നമനത്തിന് ലിംഗനീതി നടപ്പാക്കണമെങ്കിൽ 144 MLA മാരിൽ 70 MLA മാരെ സ്ത്രീകളാക്കണം, 14 മന്ത്രിമാരിൽ 7 മന്ത്രിമാരെ സ്ത്രീകളാക്കണം. നമ്മുടെ ഗൗരിയമ്മ ജയിച്ചപ്പോൾ മുഖ്യമന്ത്രിയാക്കിയില്ലല്ലോ. ഇതൊക്കെയാണ് ഇവരുടെ രാഷ്ട്രീയ തട്ടിപ്പ്. ആർപ്പോ എന്ന് വിളിച്ച് ആർത്തവത്തിനെ ആഘോഷമാക്കി ഓണം പോലെ, ടൂറിസം പോലെ, ബിനാലെ പോലെ ആക്കുമ്പോൾ ആദ്യം വേണ്ടത് സ്ത്രീകൾക്ക് 50% ഭരണത്തിലും മറ്റു മേഖലകളിലും സ്വാതന്ത്ര്യം കൊടുത്തു. അതായിരിക്കണം നവോത്ഥാനം. അന്ധവിശ്വാസങ്ങളായ വിശ്വാസങ്ങളുടെ മേലിൽ കയറി ജാതിയും വർഗീയതയും പറഞ്ഞ് രാഷ്ട്രീയം കളിക്കുന്ന ഈ രാഷ്ട്രീയക്കാരെ തിരിച്ചറിയാൻ മലയാളിക്കാവണം. ഇതല്ല രാഷ്ട്രീയം. എവിടെയൊക്കെ പണം ചെലവാക്കി, എന്താണ്, ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടോ? ഈ ദുരന്തം തന്നെ എങ്ങനെ ഉണ്ടായെന്ന് ഒരു അന്വേഷണം നടത്തിയോ? അപ്പോ എന്നെ ശ്രവിക്കുന്ന മലയാളികൾ, ഈ LDFഉം UDFഉം BJP കളിയൊക്കെ അവസാനിപ്പിച്ച് നല്ലൊരു കേരളം കെട്ടിപ്പടുക്കാൻ വേണ്ടി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സത്യത്തിനും നീതിക്കും ഒപ്പം നിൽക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. കള്ളപ്പണം എല്ലാവരുടെയിലും ആവശ്യത്തിനുണ്ട്, ഇല്ലാത്തവൻ്റെ ഇല്ല. എത്രയോ വീടുകൾ ജപ്തി ചെയ്യുന്നു, എത്രയോ വീടുകൾ ജപ്തിക്ക് തയ്യാറായി നിൽക്കുന്നു കേരളത്തിൽ. ഇന്ന് ഞാൻ ഒരു 10-20 പേരെ കണ്ടു വീട് ജപ്തി ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അവർക്ക് പലിശയും പലിശയുടെ പലിശയും. ബാങ്കാണെങ്കിലോ തീ വെട്ടിക്കൊള്ളാം. UDF BJP ഒക്കെ കൂടിയാണ് ബാങ്കിന് ഈ സർഫേസി ആക്ടും സിബിലും ഒക്കെ കൊണ്ടുവന്നു കൊടുത്തത്. 6,000 കോടിയും 10,000 കോടിയും ബാങ്കിൽ നിന്ന് കട്ടുകൊണ്ട് പോകുന്നതിനെതിരെ നടപടിയില്ല. 1,00,000 മേടിച്ചവനും 15,00,000 മേടിച്ചവനും കൃഷിക്കാവശ്യത്തിനും വിദ്യാർത്ഥി കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ലോൺ എടുത്തവന് മാത്രമുള്ള ഇവിടെ ജപ്തി. അല്ലാണ്ട് 1,000 കോടിയും 1,00,000 കോടിയൊക്കെ കട്ടവനും ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത വിജയമല്യക്കും മറ്റ് മോഡിമാർക്കൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല. എന്നെ ശ്രവിക്കുന്ന കൊച്ചുമക്കൾ, ഈ LDFഉം UDFഉം BJP കളിയൊക്കെ മാറ്റിവെച്ച് ജനത്തിനെ ഭരിക്കാൻ, ജനത്തിന് നേതൃത്വം നൽകാൻ, ജനത്തിൻ്റെയും നാടിൻ്റെയും ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ അവരെ ജയിപ്പിക്കുക. അല്ലെങ്കിൽ നിങ്ങളെല്ലാം മറ്റു തൊഴിൽ അവസാനിപ്പിച്ച് മതില് കെട്ടാനും പോസ്റ്റർ ഒട്ടിക്കാനും ഗുണ്ടകളാവാനും വെട്ടിക്കൊല്ലാനും ഏതെങ്കിലുമൊക്കെ പാർട്ടിയിൽ ചേരുക. ആരും മോശമല്ല. അതുകൊണ്ട് ഈ ദുരന്തത്തിൽ നിന്ന് നമ്മളൊരു പാഠം പഠിച്ച് ഇത്രയും പെട്ടെന്ന് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി അത് നിയമസഭയിൽ വെക്കുക. എന്തുകൊണ്ട് ഇന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ ഒരു ബ്ലൂ പ്രിന്റ് വെച്ചില്ല? 3,000 രൂപ ഇന്ന സ്ഥലത്ത് കൊടുത്ത്, 3,000 രൂപ ബാക്കിയുണ്ട്, നമ്മൾ ചെയ്യാൻ പോണ കാര്യം ഇതാണെന്ന്. ശബരിമലയിൽ എടുത്ത എഫേർട്ട്, ശബരിമലയിൽ എടുത്ത ശുഷ്കാന്തി, വേണ്ട, 1-ാം തീയതി പെണ്ണുങ്ങളുമായിട്ട് മതിൽ കെട്ടാൻ പോകുന്ന ശുഷ്കാന്തി പ്രളയക്കെടുതിയിൽ ദുരിതാശ്വാസ നിധിയിലേക്കും ദുരിതാശ്വാസം നടപടികളിലേക്കും നമ്മുടെ മുഖ്യമന്ത്രി എടുക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിൻ്റെയും ജനങ്ങളുടെയും ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്.